വനാന്തരം. വി ടി ജയദേവൻ. കഥയുത്തരായണം അസ്തമിച്ചല്ലോ കാലം, വിചാരവൃക്ഷ പെയ്യലിപ്പോഴുമിറ്റിട്ടുള്ളിൽ. രാത്രി എന്നേറച്ചൽ കാര്യവാഹകർ ഓരോ ആചാരം കാട്ടിപ്പോകെ, ഏകനായി ശ്രീരാഘവൻ ഓരത്തൊന്നു മാറുമ്പോഴാകെയും അസംബന്ധം, ഓരത്തൊന്നു മാറുമ്പോഴാകെയും അസംബന്ധം. കോമാളിക്കുത്തേ പോലെ കോലം കെട്ടിയാടലും. പണ്ഡിതൻ വർണാശ്രമധർമ്മപാലന വ്യഗ്രൻ ശ്രീരാമരാജാവിന് ശംഭുഖേദം പ്രതിസ്തുതിച്ച പാട്ടിൻ കഭം ചെവിട്ടിലൊലിക്കുന്നു. കലക്ക വെള്ളക്കെട്ടാണകത്തെ ജലാശയം വിചാരത്തിരച്ചുഴിപ്പിളർപ്പും പാതാളവും. അറപ്പു തോന്നും കണ്ടാൽ അകത്തെ പിശാചിൻ്റെ രതിയും ആസക്തിയും വിരാഗനാട്യങ്ങളും. പണ്ടു നീ ഭേദിച്ചതാ അതേ വില്ല് അതേ കടൽ, ഒരിക്കൽ കൂടി വന്നൊന്നുലയ്ക്കൂ രഘുരാമ. ഉന്മാതി ശിവരൂപി ചിതറും മുഖം പൊക്കി മരണക്കയം താണ്ടി പന്തയം വിളിക്കുന്നു. പണ്ടു നീ ഭേദിച്ചതാ അതേ വില്ലതേ കടൽ, ഒരിക്കൽ കൂടി വന്നൊന്നുലയ്ക്കൂ രഘുരാമ. കണ്ണൊന്നടച്ചാലുടൻ മുന്നിലാ സ്വപ്നം. നടുത്തളം ശൈവമാം ചാപം മണ്ണിൽ കാലുറയ്ക്കാതെ തളർന്ന് വാർദ്ധക്യത്താൽ ക്ഷയിച്ച് വിറപൂണ്ട്. എന്നിട്ടും വെറും വിഡ്ഢി കൊതിപുണ്ടതു പൊക്കാൻ മുതിർന്ന് മുഖം കുത്തിപ്പതിക്കും മിഥ്യാരാമൻ. അലറിപ്പരിഹാസം ചൊരിഞ്ഞതാരോ കാലം കടലോ കൊട്ടാരത്തിൻ തളത്തിൽ ബന്ധുക്കളോ. ശസ്ത്രാസ്ത്ര നിശേഷനായി അന്ത്യത്തെ അമ്പിൻ മുനക്കിടയ്ക്കൊന്നെഴുന്നേറ്റ് അംഗഭംഗത്തോടയാൾ കണ്ണിൽ താൻ കണ്ണാൽ കുത്തിച്ചിരിച്ചതോർമ്മിക്കുന്നു. ശ്രീരാമ ദൈവാശ്രയാൽ സാധ്യം ശത്രുസംഹാരം, സാധ്യമോ നിനക്കിനി സീതയിൽ അധികാരം. എത്ര നീയുള്ളം കയ്യിൽ അടച്ചു പിടിച്ചാലും തുളുമ്പും ജലം പോലെ കത്തും തീനാളം പോലെ. ശ്രീരാമ അവളെൻ്റെ ഗോത്രജ ഒരേ ചൂട്, ഇരുവർ ഞങ്ങൾക്കൊക്കും വിയർപ്പിൽ വിശ്രാന്തിയിൽ. അവളുടെ മണമെൻ്റെ നിറവും അവൾക്കെൻ്റെ, അവളുടെ കണ്ണീരിനുപ്പെൻ്റെ കടലിൻ്റെ. കത്താൻ പാകം വന്ന വരണ്ട കാടായിരുന്നകം, കത്താൻ പാകം വന്ന വരണ്ട കാടായിരുന്നകം. അതിലേക്കാണ് അശ്രദ്ധമേതോ സാധു കാറിയ വിഷക്കനൽ പാറിച്ചെന്നു വീണതും. അദൃശ്യം ആഗ്നേയാസ്ത്രം തറച്ചു തീപ്പന്തം പോലാളുന്ന പോരാളിയെ നോക്കി ചിരിച്ചിട്ടുണ്ടാം എത്ര യുദ്ധഭൂമിയിൽ ജയത്തിൻ ഹർഷോന്മാദം. ഇന്നെന്നേർക്കുകാലമേ അജ്ഞാതതമോ വൃക്ഷനിഴലി കടം വിട്ടാൻ അയച്ചു നീ തീയമ്പൊന്ന്. എത്രയായി മതികെട്ടൊന്നുറങ്ങിത്തീർത്തുണർന്നിട്ട് എത്രയായി നേരെ മുന്നിൽ കണ്ടിട്ടു സൗമിത്രിയെ, സീതയെ, ഭ്രാതാക്കളെ, ശ്രീപൂണ്ടവധുക്കളെ. ഇറയായി വെറുതെ മനഃശൂന്യനായിരുന്നിട്ട് ഉപചാരമുറ്റിക്കാതൊന്നു കാതുകൊണ്ടിട്ട് ഉള്ളാലെ ചിരിച്ചിട്ടും ഒന്നാകെ വിയർത്തിട്ടും. കുറച്ചു നേരം കൂടി കൊട്ടാരവരാന്തയിൽ പുറത്തെ ഇരുൾ ദൂരത്തിളങ്ങും താരാജാലം. നിഴലിൻ നിളക്കങ്ങൾ വെറുതെ നോക്കിക്കണ്ടു. ഓർമ്മകൾ നുരയ്ക്കുന്ന സാഗരം
കൊച്ചോടം പോലലഞ്ഞു തുഴയറ്റ എങ്ങെങ്ങോ ഏറെ ദൂരം. ഒരിക്കൽ കുട്ടിക്കാലം അമ്മ തന്നംഗം പറ്റിയുരുമ്മി എന്നും കാണുമൊറ്റത്താരമെങ്ങെന്ന് വാനത്തു കണ്ണാൽ തേടിപ്പോകവേ ഒറ്റത്തുള്ളി കണ്ണീരമ്മ തൻ കണ്ണിൽ നിന്നു തൻ മുതാവിനെ പൊള്ളി ചുറ്റി വീണതും എത്ര താൻ ചോദിച്ചിട്ടും എന്തേ ദുഃഖമെന്നമ്മ പറഞ്ഞേയില്ലെന്നതും എത്ര താൻ ചോദിച്ചിട്ടും എന്തേ ദുഃഖമെന്നമ്മ പറഞ്ഞേയില്ലെന്നതും പെട്ടെന്ന് അച്ഛൻ അങ്ങെത്തും ഒച്ച കെട്ടെഴുന്നേറ്റൊട്ടന്യഥാ ചിരിച്ചതും മനസ്സിൽ മിന്നിക്കെട്ടു ഓർമ്മ തന്നന്തപുരവാതിലിൻ മറയ്ക്കുള്ളിൽ പല പെൺമുഖം ഓർമ്മ തന്നന്തപുരവാതിലിൻ മറയ്ക്കുള്ളിൽ പല പെൺമുഖം പക്ഷേ ഒരൊറ്റ ദുഃഖച്ചവി ഓർത്തു ശ്യാമസീത തന്നോ മനഃശിശുസ്മേരം കവിളിൽ പൂജാപുഷ്പം വിരിയും പ്രിയം ഭാവം ഉലഞ്ഞ കാൽവെപ്പോടെ അനുജൻ സൗമിത്രിയെ വാതിലിൽ വിരൽ തട്ടി വിളിച്ചാരാപ്പാതിയിൽ കൊട്ടു കൈയെടുക്കും മുമ്പ് അപ്പുറത്തുറങ്ങാതെയുണ്ടായിരുന്നെന്നയാൾ തുറന്നു വാതിൽ പുറത്താതിരത്തെളിച്ചത്തിൽ ആചാരമൂരാതെ തൻ ദേവനെ കണ്ടാകുലഭാവത്താൽ അകം മങ്ങി ലക്ഷ്മണാ വരൂ ഗൂഢം ഉണ്ടൊരു കാര്യം ചൊല്ലാൻ എന്നൊറ്റ വാക്യം മിണ്ടി പതുക്കെ ശ്രീരാഘവൻ ജ്യേഷ്ഠൻ്റെ വേർപ്പിൻമണപ്പാർച്ചയിൽ സംഭ്രാന്തിയിൽ യുദ്ധകാലുഷ്യക്കാല സ്മൃതി വന്നുള്ളിൽ പാളി അദൃശ്യച്ചാരൻ പോലെ തണുത്ത കാറ്റെത്തിയ കോലായ വിളക്കൂതിക്കെടുത്തിയോടിപ്പോയി ഇരുട്ടാണിപ്പോഴെങ്ങും ഇരുട്ടാണിപ്പോഴെങ്ങും ഇരുട്ടിൽ നിലാവിൻ്റെ ഉന്മത്ത വനഗന്ധം ഉലയും ചിത്രങ്ങളും പൂന്തോ പുലയ്ക്കും കാറ്റ് പാതിര പക്ഷിപ്പാട്ട് അദൃശ്യ വിഷാദത്തിൻ നർത്തനം സംഗീതവും ദീർഘനിശ്വാസം വിട്ടു വാക്കിൽ ഗൗരവം കൂട്ടി വാൾപ്പിടി മുറുക്കിത്തെല്ലുറക്കെ ചൊന്നോ രാമൻ സത്യധർമ്മരക്ഷയ്ക്കു ലക്ഷ്മണ വൈദേഹിയ വനത്തിൽ ഉപേക്ഷിച്ചു വൈകാതെ മടങ്ങുക ഒരു നാൾ അസന്നിഗ്ധം അച്ഛനെ കൊല്ലാനൊങ്ങി സ്വധർമ്മമതാണെന്നു ഖഡ്ഗമേന്തിയ വീര്യം ഭരതരഥം കണ്ടു വില്ലേന്തി നിന്ന ശൂരത മേഘനാദാസ്ത്രത്താലേ മൃത്യു തൊട്ടറിഞ്ഞവൻ വാക്കില വിഷം തീണ്ടി കാതിൽ ചോരക്കുത്താൽ കൈകൾ കൂട്ടിപ്പൊത്തിപ്പിടഞ്ഞു ശ്രീലക്ഷ്മണൻ സഹജ നിഗ്രഹത്തിനെഴുമാ ക്രോധത്തീയൊട്ടണയ്ക്കാൻ രാമൻ ചൊന്ന ധർമ്മോപനിഷത്താകെ പ്രളയത്തീ വർഷം പോലോർമ്മയെ കത്തിക്കവേ മിണ്ടാതെ വാക്കറ്റയാൾ മൃതനെന്ന പോൽ നിന്നു മൗനത്തെ ഭേദിച്ച് ഒച്ച കനപ്പിച്ച് മറുവാക്കു ഭയന്ന് രാജാവിൻ്റെ കൽപ്പന എന്നായി രാമൻ ഒട്ടിടയൊന്നും മിണ്ടാതെ ആത്മക്ഷതത്തെ ശ്വാസാലുണക്കി ശബ്ദം താഴ്ത്തി പറഞ്ഞു രാമാനുജൻ ഭ്രാതൃകൽപ്പന എന്നു തിരുത്തു ജ്യേഷ്ഠ ഭ്രാതൃകൽപ്പന എന്നു തിരുത്തു ജ്യേഷ്ഠ ഭയം മൂലം ധർമ്മലംഘനം ധീരർക്കു സാധിക്കുമോ കൈനീട്ടി വാളും വാങ്ങി മൂക്കം തലയും താഴ്ത്തി തന്നെത്താനോതും പോലെ ചൊല്ലി ഇങ്ങനെ ബോധ്യം തന്നെ തൻ വഴികാട്ടി എന്നെ പഠിപ്പിച്ച ഗുരോ നീമാപ്പാക്കണം ബോധ്യം തന്നെ തൻ വഴികാട്ടി എന്നെ പഠിപ്പിച്ച ഗുരോ നീമാപ്പാക്കണം ഇവൻ നിന്നാജ്ഞാബദ്ധൻ ബോധമറ്റിതു ചെയ്യാം നിൻ വില്ലും അമ്പും വാളും നിന്റെ തന്മയും പോലെ ശ്രീരാമ നിൻ സോദരനേതൊന്നും ചെയ്യാനേൽക്കും എന്നു കാൽ വന്ദിച്ച് ഉള്ളിലെന്തോ ഉറപ്പിച്ച പോൽ തിരികെ കൽക്കൊട്ടാരക്കെട്ടിൽ പോയി മറഞ്ഞയാൾ കാടെത്താൻ കൊതിച്ചില്ലേ ജ്യേഷ്ഠത്തെ രാജാവെന്നെ കൂടെ പോയി കാട്ടിത്തരാനേൽപ്പിച്ചു കാടെത്താൻ കൊതിച്ചില്ലേ ജ്യേഷ്ഠത്തെ
രാജാവെന്നെ കൂടെ പോയി കാട്ടിത്തരാൻ ഏൽപ്പിച്ചു. മുറ്റത്തുണ്ട് കാടിൻ്റെ അതിരോളം, ചോല തന്നോരത്തോളം പോരുവാൻ തേരാളിയും തേരും കാത്തു നിൽക്കുന്നു. സീത ദുഷ്ടചിന്തയ്ക്കു വേരോടാത്ത ശുദ്ധയാമ്പാലയെ പോലെ ആനന്ദലോലയായി കുളിച്ചെത്തി. കാപട്യം ചെയ്തിൽ പാടെ ശോഷിക്കും ജീവശക്തി. അകക്കുരു കേട്ടവൻ ലക്ഷ്മണൻ പിന്നിൽ നിന്നു. ഉള്ളിൻ തീയ കയ്യിൽ പന്തം പോലെന്തും പഴയ സഞ്ചാരമുള്ളിൽ മിന്നിത്തെളിഞ്ഞൊരൊറ്റ ക്ഷണം. അജ്ഞാതമേതോ ധർമ്മശക്തി തൻ കൊടുങ്കാറ്റന്ന് ഉഗ്രമായി കൊട്ടാരത്തയുലയ്ക്കാൻ വെമ്പി തൻ്റെ ചോരയെ തിളപ്പിച്ചു ബോധത്തിൽ ഉണർന്നതും. ആളുകളേറുന്നതിന്നാരവം വിഷാദത്തിൻ ഭ്രാന്തരോദനം വൃദ്ധരാജനോടന്തക്രോധം. അയോധ്യയൊട്ടാകവെ വനത്തിൽ പോകും മട്ടിൽ കൊട്ടാരമുറ്റത്തെത്തി കലിയാലാളിക്കത്തി. പുലരിപ്പൊട്ടിൻ മുമ്പി പുറപ്പാടാരുമുള്ളാലറിഞ്ഞില്ലെന്നോ. പുലരിപ്പൊട്ടിൻ മുമ്പി പുറപ്പാടാരും ഉള്ളാലറിഞ്ഞില്ലെന്നോ. കാര്യവ്യഗ്രനാം രാജാവും അങ്ങൊന്നെത്തി യാത്രാമൊഴി അതും പറഞ്ഞില്ലല്ലോ. കപടം ധർമ്മഛിദ്രം പ്രജ്ഞയ ചേറിൽ മുക്കി ലക്ഷ്മണൻ അന്തർമുഖം കനത്തു കരിപൂശി. ജാനകി കൊട്ടാരത്തിൻ കോവിലിൽ ധ്യാനം നിന്നു കുറി തൊട്ടുണർവോടെ മുന്നിൽ വന്നണഞ്ഞതും മറച്ചു പിടിച്ചാലും തെളിഞ്ഞേ കാണും സൂര്യബിംബത്തിൻ നേരെ മുന്നിൽ പെട്ടെന്നു വിറച്ചയാൾ. തേരിൽ മുഖവും താഴ്ത്തി ആലസ്യക്ഷീണം നടിച്ചൊന്നും മിണ്ടാതുള്ളിൽ തലപൂഴ്ത്തിയിരുന്നയാൾ. കാടിനതിരിൽ തേരും സൂതനും പിൻവാങ്ങവേ സീത തൻ മുന്നിൽ നീളേ നേർമയിൽ സ്വർണപ്പച്ചവയിലിൻ മിന്നാട്ടത്തിൽ അലിഞ്ഞും. സൗമിത്രി തന്നാന്തരമരുഭൂവിൽ ആളുന്നവയിൽ തീയിലേതേതോ വിദൂരത്തിൽ കാനൽ ജലം തേടിയും പഥികർ പോയുണ്ടായ പഴയ വഴിത്താരയിൽ തന്നെ താൻ തേടും പോലെ നടന്നു ഏറെ ദൂരം. ഒട്ടൊന്നു മാറിക്കാൺകെ പച്ചയും കരിനീല, ഒട്ടൊന്നു മാറിക്കാൺകെ പച്ചയും കരിനീല, വെയിലിൻ ഭേദസ്വരാൽ മഞ്ഞച്ചും ചുവപ്പായും മാറാനറിയും മായാജാലകർ പച്ചപ്പുകൾ. ചില്ലകൾ ചുറ്റിപ്പിണഞ്ഞുയരും പടർവള്ളി കൂണുകൾ, കുന്നോരത്തെ പൂവിട്ട പുൽക്കൂനകൾ ഒക്കെയും കെട്ടിപ്പിരിഞ്ഞൊറ്റയിൽ ഭവിക്കുന്ന ജീവന്റെ വിശ്രാന്തിയാൽ ശാന്തമാ വനവാഴ്വ്. വേഗമങ്ങോടിച്ചെല്ലാൻ സ്വാഗതം ചെയ്യുന്നതായി കേട്ടു ജലനാദം പോലെ റുമാക്കാടിൻ സ്വരം. ആദ്യം പാത കാണിച്ചു വേഗം നടന്നോനയാൾ പിന്നിലായി. ആദ്യം പാത കാണിച്ചു വേഗം നടന്നോനയാൾ പിന്നിലായി. മുന്നിൽ നിന്നും അനുജാ കേൾക്കൂ എത്ര സന്തോഷവതിയാണിന്നെനിക്കോതാൻ വയ്യ. ഗർഭദേഹാലസ്യം ഇന്നൊട്ടുമേയില്ല ഒരു പക്ഷിയായി ചിറകുണ്ടേ. പെൺമാൻ വേഗം തെറ്റാതോടാം കാറ്റു ഞാൻ എന്നെ വീഴ്ത്താനേ പറ്റില്ല. ഏതു സമർത്ഥൻ വേട്ടക്കാരൻ കൂരമ്പു തൊടുത്താലും എന്നോതി സീത. കാതിലടപ്പും മുഴക്കവുമാകയാൽ അയാളൊന്നും കേൾപ്പതില്ലെന്നോർക്കാതെ അനുജാ സൗമിത്രേ നീ അറിയൂ എന്തദ്ഭുതം. ഓർമ്മ തെളിച്ച കാലം ആദ്യം തൊട്ടളന്നാലും ആയിരം നരജന്മം കൂട്ടിപ്പിടിച്ചെന്നാലും നെയ്യുവാനാവാത്തത്ര ചിന്തകൾ നേരിട്ടുണ്ടാമെന്മനം. ഓർമ്മ തെളിച്ച കാലം ആദ്യം തൊട്ടളന്നാലും ആയിരം നരജന്മം കൂട്ടിപ്പിടിച്ചെന്നാലും നെയ്യുവാനാവാത്തത്ര ചിന്തകൾ നേരിട്ടുണ്ടാമെന്മനമെങ്കിൽ പോലും എൻ്റെ ഈ നാവിൽ നിന്നു മുതിർത്ത വാക്കിനെണ്ണം എനിക്കെൻ വിരലെണ്ണം. വനത്തിൽ താതൻ തവം ചെയ്തു മടങ്ങും നേരം പോറ്റാനായി കൊണ്ടെത്തന്ന പേടമാൻ നീളൻ കണ്ണിൽ സ്നേഹമേ എന്നെത്ര നോക്കിക്കണ്ടു നിന്നെന്നോ.
ഉലയും പച്ചക്കാടാ മകളെ കാണാൻ ഉച്ചം കരഞ്ഞു വിളിക്കുന്നത് നിദ്രയിൽ ഞാനും കേട്ടു. പിന്നത്തെ പ്രഭാതത്തിൽ അച്ഛൻ അവളെ തോളിലെത്തിച്ചെന്ന തേദിക്കിന്നേൽപ്പിച്ചിങ്ങു വന്നിട്ടും ദുഃഖി ഞാനവൾ പ്രതി ഇന്നുമെൻ മനം വിങ്ങും. ഒറ്റയ്ക്കിരിക്കുമ്പോഴാ കരച്ചിൽ തിങ്ങും മുഖം ഉള്ളിനോടുരുമ്മുന്നു. ഉണ്ടാകുമല്ലേ ഇന്നും ഇക്കാടിന്നകത്തെങ്ങോ അവളും കുഞ്ഞുങ്ങളും. നിശ്ചയമെനിക്കെന്നും അവരെ കണ്ടാൽ ഒട്ടും തെറ്റില്ലനുജ. നിശ്ചയം എനിക്കിന്നും അവരെ കണ്ടാൽ ഒട്ടും തെറ്റില്ലനുജ. ഉള്ളിൽ അത്രമേലുണ്ടേ ബന്ധം. അച്ഛൻ ജനകൻ രാജാവെന്നതേ തോന്നിച്ചില്ല. അണിഞ്ഞേയില്ല വേഷം, അണിഞ്ഞില്ല ഉപചാരം. പോയില്ല നായാട്ടിനും, പോയില്ല യുദ്ധങ്ങൾക്കും. കൊട്ടാരവളപ്പാകെ കാടായിരുന്നേ എന്നും കാറ്റിനുറങ്ങാൻ തോന്നും പേലവം സുമഗന്ധം. പാട്ടൊത്താടാൻ വരും മാനും മയിലും നിത്യം. അവയെ ശുശ്രൂഷിച്ചും അവയാൽ ആനന്ദിച്ചും അറിഞ്ഞു ഞാൻ അന്നൊക്കെ ബന്ധത്തിൻ മണ്ണിൻ മണം. ആളായാൽ അച്ഛനൊപ്പം കാട്ടിലും പോരും തപസ്സേവയ്ക്ക്. ആളായാൽ അച്ഛനൊപ്പം കാട്ടിലും പോരും തപസ്സേവയ്ക്ക്. നേറും വീറിൽ പാടുമാ പൊട്ടിപ്പെണ്ണ. കരുണാമയൻ അച്ഛൻ ചിരിക്കും സന്തോഷിക്കും. തപം ജീവിതം കുഞ്ഞേ എന്നോ തിനെഞ്ചിൽ ചേർക്കും. കരുണാമയൻ അച്ഛൻ ചിരിക്കും സന്തോഷിക്കും. തപം ജീവിതം കുഞ്ഞേ എന്നോ തിനെഞ്ചിൽ ചേർക്കും. ജന്മമേ തപസ്സെന്നു തന്നെക്കാൾ ബോധ്യപ്പെട്ടോൻ വേറൊരാളെങ്ങുണ്ടെന്നു മൗനം പൂണ്ടു ലക്ഷ്മണൻ. ജന്മമേ തപസ്സെന്ന് തന്നെക്കാൾ ബോധ്യപ്പെട്ടോൻ വേറൊരാളെങ്ങുണ്ടെന്നു മൗനം പൂണ്ടു ലക്ഷ്മണൻ. താതൻ അമ്മ സോദരർ ഊർമിള ഓർത്താൽ എത്ര മുഖങ്ങൾ നിഴലാടും സജല കണ്ണാടികൾ. രാമനായിരുന്നെൻ്റെ നേരായ ധർമ്മം കാലം അങ്ങുനിന്നുദിച്ചിങ്ങു മുങ്ങും ജീവദായകൻ. രാമനായിരുന്നെൻ്റെ ആദ്യം അവസാനവും രാമൻ്റെ വക്കിൽ സത്യപൂർണിമ നുണഞ്ഞു ഞാൻ. രാമനും സീതയും വേറിട്ടാദ്യം ദർശിക്കുമ്പോൾ കാഴ്ച കെട്ടുപോകുന്നു രാഘവ മാപ്പാക്കണേ. ചിന്തയെ കേട്ടം നേരം ചൊല്ലുന്നുണ്ടു മൈഥിലി. ലക്ഷ്മണാ വിശ്വാസങ്ങളുലയാതുള്ളിൽ വയ്ക്കൂ. മാർഗം കാട്ടാനൊരു ചൂട്ടില്ലാതിരുൾ വഴി പോകുന്നോൻ അകാലത്തെ വീഴും ഘോരമൃത്യുവിൽ. പ്രണയം ധർമ്മം മർത്യജന്മം കെട്ടുന്ന നൂൽ ജീവൻ്റെ കുരുക്കല്ലല്ല ആത്മാവിഞ്ഞരമ്പുകൾ. രാമനെ പിരിഞ്ഞങ്ങുലങ്കയിൽ ദശാസ്യൻ്റെ ബന്ധിയാം കാലത്താത്മബന്ധവും പാകപ്പെട്ടു. രാമനെ അന്നോളവും വേറിട്ടു കണ്ടു. രാമനെ അന്നോളവും വേറിട്ടു കണ്ടു വിട്ടി ഞാൻ അന്നു കോശങ്ങളിൽ ചോരയിൽ ഹൃദയത്തിൽ ചിദാന്തവിഹായസിൽ ഉള്ളിലെ തടാകത്തിൽ താരമായി ചെന്താമരപ്പൂവായി കണ്ടു രാമനെ. രാമനെ ആത്മാരാമനായെന്നാദ്യമീ സീത അനുജ കൺകണ്ടതും കൊണ്ടതും അന്നാവണം. വന്നു അന്നശോകത്തിൻ ചുവട്ടിൽ ലങ്കാധിപൻ ധീരം ഞാൻ ചൊന്നു. രാജരാവണ നീ കേൾക്കുക, സാധിക്കും ഖലന്മാർക്കു പൂക്കളെ ഇറുക്കുവാൻ. അസാധ്യം പൂവിൽ നിന്നു സുഗന്ധം വേറിട്ടാക്കാൻ. അയാളോ ചിന്താധീനൻ, അയാളോ ചിന്താധീനൻ പ്രശാന്തസ്വരം ചെയ്തു. ക്ഷമിക്കൂ ദേവി എൻ്റെ നിർദയം പരാക്രമം. പക്ഷേ സ്വാർത്ഥമിത്തിരിയില്ലതിലെന്നോർക്കണേ. നിന്നിലെൻ പ്രിയം സീതേ തല പത്തുള്ളോനെന്ന ഇത്രയും കൈയുള്ളതിൻ ഉന്മാദഭ്രമമല്ല. പാടത്തും പുൽമേട്ടിലും പൂവായുയിർക്കേണ്ടോളെ. വേനലിൻ തീക്കത്തലിൽ മാറിയായെത്തേണ്ടോൾ നീ സീതേ. മണ്ണിൽ നിന്നു മാനം ചുരത്തേണ്ടോളെ. ജലം നീ, ആകാശം നീ, ഉദയാസ്തമയങ്ങൾ.
ഓതു ഭൂമിപുത്രേ, നീ ആരുടെ അമ്മ പശു? ആർക്കു നിന്നവകാശം? ഭൂമിക്കോ സ്വർഗത്തിനോ? എന്നു നീ അയോധ്യ തൻ വധുവായി ചമഞ്ഞുവോ? അന്നീ മണ്ണിൻ മക്കൾ കന്യനീ അറിയുന്നോ? ചരങ്ങൾ അചരങ്ങൾ തിരക്കും നരന്മാരും സ്ഥലവും കാലങ്ങളും കണ്ടതും കാണാത്തതും ജീവന്റെ മോഹം നിത്യം ദാഹം മറ്റുമീ പുഴ. സീതേ ഭൂമി നന്ദനേ, സീതേ ഭൂമി നന്ദനേ, സ്വാർത്ഥം സ്വന്തമാക്കുമ്പോൾ നീതിമാൻ കുലധർമ്മം കാക്കാൻ ഭേദിക്കില്ലേ? ഒന്നുമേ മിണ്ടിയിലതിന്നുത്തരം, ഒന്നുമേ മിണ്ടിയിലതിന്നുത്തരം. അയാളെ ഞാൻ ആദ്യമായി വിദ്വേഷമേ തീണ്ടാതെ നോക്കിക്കണ്ടു. ഒന്നുമേ മിണ്ടാതുള്ളിൽ ഒന്നുമേ ചിന്തിക്കാതെ പൂർണ്ണമാം നിശൂന്യത ആദ്യമ തപസ്വിക്ക്. ലക്ഷ്മണ അന്നെൻ മുന്നിൽ കൈകൂപ്പി നിന്നു അയാൾ. കുനിച്ച തലയൻ നേർക്കുതിരിക്കെ കാണാം എനിക്കടച്ച കണ്ണിൽ നിന്നു മുഴുകും കണ്ണീർ മഴ. കേൾക്കൂ സൗമിത്രേ നീ ശാന്തം സീതാചിത്തം, പൂർണ്ണൻ പ്രജാപതി പ്രേമമായി മാറും ദിനം നിശ്ചയം വരും. അന്നീ ഉടുപ്പും വില്ലും വാളും വെടിഞ്ഞു വിശ്രാന്തരായി പ്രയാണം പോകും നമ്മൾ. സ്നേഹത്തിൽ പിറക്കുന്ന മാൻ കുഞ്ഞും മുയൽ കുഞ്ഞും അന്നീ പച്ചപ്പുല്ലിൻ തണുപ്പിൽ നൃത്തം വയ്ക്കും. പ്രേമം പോലാഴപ്പെട്ട വേറെ കടലില്ലെന്നും അതിലും വിസ്താരമൊരമ്പരം മറ്റില്ലെന്നും അതാണേറ്റം ഉർവരം വിതതൻ മണ്ണെന്നതും അറിയാൻ സാധിച്ചേക്കും നമ്മൾ കന്നു നിശ്ചയം. ഉൾക്കാടിരുട്ടും കടന്നപ്പുറം തുറസിൻ്റെ അരികിൽ ചോലക്കടുത്തെത്രയോ പഴയ പഴയ അരയാൾ വൃക്ഷത്തിൻ്റെ മടിയിൽ വേരിൽ ചാഞ്ഞൊട്ടിരുന്നു സീതാദേവി. മയക്കം മെല്ലെ കൈതൊട്ടടച്ചു കൺപോളകൾ. ലക്ഷ്മണൻ സീതാപദം കുമ്പിട്ടെഴുന്നേറ്റൊട്ടു തെന്നിയാ സായന്തന വെയിലിൽ ശ്രീരാഘവ പദങ്ങൾ സങ്കൽപ്പിച്ചു. പ്രിയത്താൽ നനവാർന്ന കണ്ണുകൾ ചിമ്മിപ്പൊട്ടി സുഹൃത്തായി സുരക്ഷയ്ക്കു കൈവച്ച ഘോരം ഖഡ്ഗം ശിലയിൽ നേരച്ചാരി നെഞ്ചിലേക്കായുന്നേരം അരുതെന്നുച്ചം കേട്ടു. അമ്മേ എന്നയാളപ്പോൾ കരഞ്ഞു നാണം വിട്ടു വീണു കരീല പോൽ സീത തൻ പാദങ്ങളിൽ. പുരുഷം ഗർവം സർവം വെടിഞ്ഞ ശുദ്ധം ദേഹം അന്തരാ കൈക്കൊണ്ടവളൊഴിഞ്ഞു കുഞ്ഞേ എന്ന്. അനുജാ ഗാഠം സൂക്ഷ്മം ശ്രദ്ധിക്ക, വാഴ്വിൽ നമ്മൾ ചെന്നെത്തും ത്രിസന്ധ്യയെ സസ്നേഹം ദയാലോലം. അനുജാ ഗാഠം സൂക്ഷ്മം ശ്രദ്ധിക്ക, വാഴ്വിൽ നമ്മൾ ചെന്നെത്തും ത്രിസന്ധ്യയെ സസ്നേഹം ദയാലോലം. ഭയത്താൽ യാത്രപ്പാതി ഉപേക്ഷിച്ചോടിപ്പോയാൽ ജന്മങ്ങൾ കടന്നാലും പിറക്കും പഴയ മട്ടിൽ. സൗമിത്രേ ഓർക്കൂ സീത മണ്ണിൻ പുത്രിയല്ലയോ, സൗമിത്രേ ഓർക്കൂ സീത മണ്ണിൻ പുത്രിയല്ലയോ. പൗത്രര ശുശ്രൂഷിപ്പാൻ എന്നമ്മ മോഹിക്കില്ലേ? അമ്മക്കിളി മാൻപേടക്കെന്ന പോൽ വൈദേഹിക്കും ഇക്കാടിന്നടിപ്പള്ള ഇരുട്ടേ പേറിൻ പായ. മീനിൻ പൈതങ്ങൾക്കുമിളാൻ ജലം വേണ്ടേ? കന്നിന്നുമേയാൻ എന്നുമിഷ്ടം പുൽമേടുകൾ കൊട്ടാരവാസം നൽകും കുടുസുഗന്ധങ്ങളിൽ പിറക്കേണ്ടൻ ഗർഭസ്ഥരിങ്ങു മുള പൊട്ടട്ടെ. സീതേ സോദരിയെ ഞാനിന്നറിവു, ദുസാമർഥ്യം എത്രയ്ക്കു പറന്നാലും എത്തുകില്ല ആകാശത്തെ. ഞങ്ങൾ രാജധർമ്മത്തിൻ പിന്നണി പോരാളികൾ, കാറ്റൊന്നൂതിയാൽ പോലും മാറിപ്പോം തീപ്പൊട്ടുകൾ. നീ ആത്മവിഹായസിന്നാളുന്ന നെറ്റിക്കണ്ണാണ്, നീ ആത്മവിഹായസിന്നാളുന്ന നെറ്റിക്കണ്ണാണ്. എനിക്കു പ്രാർത്ഥിക്കുവാൻ ഒരേ പ്രാണരോദനം. സൂര്യനാൽ സ്വർണാഭമാ വനപാർശ്വം പോലെ നിവർന്നു കൺകൾ ചിമ്മിത്തെല്ലിട നിന്നു സീത. സൗമ്യയായി സൗമിത്രി തൻ നെറ്റിയിൽ കരം ചേർത്തു തിരികെ പോയിക്കൊള്ളുവാൻ സദയം നിർബന്ധിച്ചു. പിന്നെ പിന്നോക്കാതെ
ജലത്തേ ജലം പോലെ കാടിൻ ശ്യാമശാന്തി തൻ ശാന്തിയായി മാറി ദേവി.